بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم الحمد لله رب العالمين الصلاة والسلام على رسوله الأمين وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഖുർആൻ പഠനം പരിപാടിയുടെ ഒന്നാമത്തെ ക്ലാസ്സിലേക്ക് നാം കടക്കുകയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ മൊത്തത്തിൽ ഖുർആൻ പഠനത്തെക്കുറിച്ചുള്ള ഒരാമുഖ വർത്തമാനമാണ് പറഞ്ഞത്. പരിശുദ്ധ ഖുർആനിലെ ഒന്നാമത്തെ സൂറത്ത് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ സൂറത്തുൽ ഫാത്തിഹയാണ്. സൂറത്തുൽ ഫാത്തിഹ നമുക്കൊരു കൗതുക കാഴ്ചയാണ്. ചെറുപ്പത്തിലൊക്കെ പ്രത്യേകിച്ചു ചെറിയൊരു സൂറത്താണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുകളുടെ ഏകദേശം ഓർഡർ, ഏറ്റവും വലിയ സൂറത്ത് ആദ്യം, പിന്നെ അതിന്റെ ചെറുത്, പിന്നെ അതിന്റെ ചെറുത്, ഇങ്ങനെ ഇങ്ങനെ പോരുന്നൊരു രീതിയാണ്. ആ കണക്കിന് ഫാത്തിഹ വരേണ്ടിയിരുന്നത് അവസാന ജുസിൽ എവിടെങ്കിലും ഒന്നായിട്ടായിരുന്നല്ലോ. അവസാനത്തെ പേജിലോ അല്ലെങ്കിൽ അതിന്റെ മുമ്പത്തെ പേജിലോ ഒക്കെ ആയിട്ടാണ് വരേണ്ടത്. ഏഴ് ആയത്തുകളാണുള്ളത്. പക്ഷേ പരിശുദ്ധ ഖുർആനിന്റെ തുടക്കത്തിലാണ് സൂറത്തുൽ ഫാത്തിഹ വെച്ചിട്ടുള്ളത്. ആ ഒറ്റ കാര്യം ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാകും മറ്റു സൂറത്തുകൾക്കില്ലാത്ത എന്തോ ചില പ്രത്യേകതകളൊക്കെ സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ഉണ്ട് എന്ന്. പരിശുദ്ധ ഖുർആനും അത് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇന്ന ആത്തൈനാക സബ്അമിനൽ മസാനി വൽ ഖുർആനില്ലാഹി, താങ്കൾക്ക് നാം ആവർത്തിക്കപ്പെടുന്ന ഏഴെണ്ണവും പിന്നെ ഖുർആനില്ലാതെയും തന്നിരിക്കുന്നു. ഈ സബ്അൽ മസാനി എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശ്യം ഫാത്തിഹയാണ് എന്നാണ് ഖുർആൻ വ്യാഖ്യാതാക്കളൊക്കെ പറയുന്നത്. സൂറത്തുൽ ഫാത്തിഹ എന്ന പേര് വരാൻ കാരണവും അത് തന്നെയാണ്. അഥവാ പരിശുദ്ധ ഖുർആനിന്റെ ആമുഖമാണ് സൂറത്തുൽ ഫാത്തിഹ. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഖുർആൻ വികസിപ്പിച്ച്, സൂറത്തുൽ ഫാത്തിഹ വികസിപ്പിച്ചതാണ് പരിശുദ്ധ ഖുർആൻ. അല്ലെങ്കിൽ പരിശുദ്ധ ഖുർആനിന്റെ ചുരുക്കം, രത്ന ചുരുക്കം എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ, അതാകുന്നു സൂറത്തുൽ ഫാത്തിഹ. അഥവാ രണ്ട് ഖുർആനാണ്, ഒന്ന് ഫാത്തിഹയും മറ്റൊന്ന് ഖുർആനും. അതുകൊണ്ടാണ് ഫാത്തിഹയും ഖുർആനും തന്നിട്ടുണ്ട് എന്ന് അള്ളാഹു തന്നെ പറഞ്ഞത്. ഫാത്തിഹ ചുരുക്കി പറഞ്ഞ കാര്യങ്ങൾ വിശദീകരിച്ച് പറയുകയാണ് ബാക്കി ഖുർആൻ ചെയ്തിരിക്കുന്നത്. നബിമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് 23 കൊല്ലത്തെ കാലാവധി കൊണ്ടാണല്ലോ പരിശുദ്ധ ഖുർആൻ അവതീർണമായത്. എന്നാൽ ആദ്യ നാളുകളിൽ തന്നെ സൂറത്തുൽ ഫാത്തിഹ കിട്ടിയിട്ടുണ്ട്. അഥവാ അതോടുകൂടി ഖുർആൻ മുഴുവൻ യഥാർത്ഥത്തിൽ കിട്ടിയിട്ടുണ്ട് എന്ന് ചുരുക്കം. ചില പ്രത്യേകതകൾ നമ്മൾ ഇനിയും അനുഭവിച്ചറിയുന്നതുണ്ട്. 117 റക്കായത്ത് നമസ്കരിക്കണം നിർബന്ധമായിട്ട് ഒരു സാധാരണ ദിവസം. വെള്ളിയാഴ്ചയാണ് രണ്ട് കുറയുക. യാത്രക്കാരന്റെ അളവുകളൊക്കെ വ്യത്യാസമുണ്ടാകും. ഈ 17 റക്കായത്തിലും ഓതൽ നിർബന്ധമായ ഒരൊറ്റ സൂറത്തേയുള്ളൂ, അത് സൂറത്തുൽ ഫാത്തിഹയാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആനിൽ അറിയാതിരിക്കൽ ഹറാമായ സൂറത്ത് സൂറത്തുൽ ഫാത്തിഹയാണ്. കാരണം ഓതിയില്ലെങ്കിൽ അടിസ്ഥാന ആരാധനാ കർമ്മമാകുന്ന നമസ്കാരം ശരിയായി നിർവഹിക്കാൻ അയാൾക്ക് കഴിയില്ല. അതുകൊണ്ട് ആദ്യം പഠിക്കേണ്ടത് സൂറത്തുൽ ഫാത്തിഹയാണ്.
ഈ 17 തവണ മിനിമം ചുരുങ്ങിയത് ഒരു ദിവസം പാരായണം ചെയ്യുന്ന സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥവും വിശദീകരണവും ഒന്ന് സാമാന്യമായെങ്കിലും അറിഞ്ഞിരുന്നെങ്കിൽ പരിശുദ്ധ ഖുർആൻ മുഴുവൻ നമ്മുടെ അകത്തുകൂടി കയറി ഇറങ്ങിപ്പോകുന്ന എഫക്റ്റ് ഒരു തവണയല്ല 17 തവണ മിനിമം സംഭവിക്കുന്ന എഫക്റ്റ് ഉണ്ടാകുമായിരുന്നു ഓരോ ഫാത്തിഹ ഓതിനും. പക്ഷേ എന്തോ ഒരു ഹാലിൽ നമ്മളത് ഓതി തീർക്കുകയാണ്. യഥാർത്ഥത്തിൽ ഖുർആൻ മുഴുവനും ഓതിയ എഫക്റ്റ് ഉണ്ടാക്കാൻ മാത്രം മഹത്താണ് സൂറത്തുൽ ഫാത്തിഹ. സൂറത്തുൽ ഫാത്തിഹക്ക് ഒരുപാട് വിശേഷണങ്ങളുണ്ട്, അഥവാ ഒരുപാട് പേരുകൾ. അതിലൊന്നാണ് കാഫി എന്ന് പറയുന്നത്, അഥവാ ബാക്കി മുഴുവൻ ഖുർആനിനും പകരം മതിയായതാണ് സൂറത്തുൽ ഫാത്തിഹ. എന്നാൽ സൂറത്തുൽ ഫാത്തിഹയ്ക്ക് പകരം വെക്കാൻ പറ്റുന്ന വേറെ ഒരു സൂറത്ത് പരിശുദ്ധ ഖുർആനിൽ ഇല്ല. മറ്റൊന്ന് വാഫിയാണ്, പൂർണമായത്. അഥവാ പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഫാത്തിഹയ്ക്ക് മാത്രമുള്ള പ്രത്യേകതയാണ് അത് ഓതുക എന്നത് നടക്കണമെങ്കിൽ മുഴുവൻ ഓതണം, പകുതി വെച്ച് നിർത്താൻ കഴിയുകയില്ല. നമസ്കാരത്തിൽ പകുതി വെച്ച് ഫാത്തിഹ നിർത്തിയവന് നമസ്കാരമില്ല, കാരണം അവന് ഫാത്തിഹയില്ല. വേറൊരു സൂറത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയില്ല, ഏത് സൂറത്തും എവിടെയും നിർത്താവുന്നതാണ്, ബാക്കി ഇനി പിന്നെ ഓതാന്ന് തീരുമാനിക്കാവുന്നതാണ്. പക്ഷേ സൂറത്തുൽ ഫാത്തിഹ ഓതുമ്പോൾ മുഴുവൻ ഓതണം, അങ്ങനെയുള്ള പ്രത്യേകതയുള്ള വേറൊരു സൂറത്ത് പരിശുദ്ധ ഖുർആനിലില്ല. അൽഹന്ദ് കൊണ്ട് തുടങ്ങുന്നത് കൊണ്ട് ഹന്ദ് എന്ന ഒരു പേര് അതിനുണ്ട്. ഖുർആൻ സബുഇൽ മത്താനി എന്ന് വിളിച്ചത് കൊണ്ട് അങ്ങനെ ഒരു പേര് അതിനുണ്ട്. അതുപോലെ ഷിഫ എന്ന ഒരു പേരുണ്ട്. അതുപോലെ റുഖയ്യ മന്ത്രം എന്നൊരു പേരുണ്ട്. ഇങ്ങനെ ധാരാളം പേരുകൾ, വിശേഷണങ്ങൾ സൂറത്തുൽ ഫാത്തിഹയ്ക്ക് പണ്ഡിതന്മാർ, ഇമാം ഇബ്നു കസീർ 12 പേരുകൾ വരെ എണ്ണിയിട്ടുണ്ട് സൂറത്തുൽ ഫാത്തിഹയ്ക്ക്. ഉമ്മുൽ കിതാബ്, ഉമ്മുൽ ഖുർആൻ, ഖുർആനിന്റെ ഉമ്മ അഥവാ ഖുർആനിന്റെ കേന്ദ്രം അല്ലെങ്കിൽ അതിന്റെ കോർ എന്ന അർത്ഥത്തിൽ 2 പേരുകളുണ്ട്. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഫാത്തിഹ പരിശുദ്ധ ഖുർആനിലെ വളരെ അടിസ്ഥാന സ്വഭാവമുള്ള, വളരെ പ്രാധാന്യമുള്ള സൂറത്ത് ആണ് എന്നാണ്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാ നമസ്കാരത്തിലെയും എല്ലാ റക്അത്തിലും എല്ലാവരും ഫാത്തിഹ ഓതണം എന്ന് നിർബന്ധം കൽപ്പിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യം ഇറങ്ങിയ ആയത്ത് ഇഖ്റാ ബിസ്മിയിലെ 5 ആയത്താണ്. ആ സൂറത്തിലെ ബാക്കി ആയത്തുകൾ വരുന്നത് പിന്നീടാണ്. എന്നാൽ ഒറ്റ സൂറത്ത് എന്ന നിലയിൽ ആദ്യമായി ഇറങ്ങിയ സൂറത്ത് സൂറത്തുൽ ഫാത്തിഹയാണ്. അതിന്റെ കാരണം ഇതാണ്, മുഴുവനും ഖുർആനും ഇറങ്ങുന്നതിന് പകരം അതിന്റെ ഒരു ക്യാപ്സ്യൂൾ അല്ലാഹു സുബ്ഹാനഹു വതആല ആദ്യമേ കൊടുക്കുകയാണ് സൂറത്തുൽ ഫാത്തിഹ കൊടുത്തതിലൂടെ ചെയ്തത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ സൂറത്തുൽ ഫാത്തിഹയുടെ പഠനം കേവലം ഒരു ചെറിയ സൂറത്ത് പഠിക്കുക എന്ന രീതിയിലല്ല, സാമാന്യം ഒരല്പം വിശദമായി നമുക്കതിലൂടെ സഞ്ചരിക്കേണ്ടതുണ്ട്. എന്നാൽ ബാക്കിയുള്ളയിടത്ത് വെച്ച് നമുക്കത് എളുപ്പമായി കിട്ടുകയും ചെയ്യും. സൂറത്തുൽ ഫാത്തിഹയിൽ വന്നത് തന്നെയാണ്, മറ്റുള്ളയിടത്ത് വരുമ്പോൾ നമുക്ക് സമയം ലാഭിക്കാൻ കഴിയും. ഇവിടെ നിന്ന് അത് അല്പം സമയമെടുത്ത് സാവധാനം പോയാൽ 7 ആയത്തുകളാണ് സൂറത്തുൽ ഫാത്തിഹയിൽ ഉള്ളത്. അതിൽ ഒന്നാമത്തെ ആയത്ത് മുസാഫ് ഉസ്മാനി നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, എല്ലാ സൂറത്തിന്റെയും തലക്കൽ ബിസ്മിയുണ്ട് സൂറത്തു തൗബ ഒഴികെ. പക്ഷേ ബിസ്മി കഴിയുമ്പോൾ 1 എന്ന ഒരു നമ്പർ ഇട്ടിട്ടുണ്ടാകുക, നിങ്ങൾ മുസാഫിൽ നോക്കണം, കാണാൻ കഴിയും. അത് സൂറത്തുൽ ഫാത്തിഹയിലെ ബിസ്മിക്ക് മാത്രമാണ്. എന്തുകൊണ്ടാണ്? സൂറത്തുൽ ഫാത്തിഹ അതിലെ ഒന്നാമത്തെ ആയത്താണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നത്. ഇമാം അബൂ ഹനീഫക്ക് അങ്ങനെ അല്ല എന്ന അഭിപ്രായമുണ്ട്, പക്ഷേ ബാക്കി മുഴുവൻ പണ്ഡിതന്മാരും ആ നിലപാടിനെ തള്ളിക്കളയുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തിട്ടുള്ളത്. ഉറക്കെ ഓതണോ പതുക്കെ ഓതണോ എന്നത് ഫുഖഹാക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ
അത് റസൂലുള്ള ഓതിയത് ഉറക്കെയാണോ പതുക്കെയാണോ എന്ന തർക്കത്തിൽ നിന്ന് വന്നതാണ്, അല്ലാതെ ഫാത്തിഹ ഖുർആനിൽ പെട്ടതാണോ അല്ലേ എന്ന തർക്കത്തിൽ നിന്ന് വന്നത് അല്ല. അതുകൊണ്ട് തന്നെ സൂറത്തുൽ ഫാത്തിഹയിലെ ഒന്നാമത്തെ ആയത്ത് എന്ന നിലക്ക് നമുക്ക് ബിസ്മിയെ കുറിച്ച് പഠിക്കേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആൻ തുടങ്ങുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വതആല അത് തുടങ്ങുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതുകൊണ്ടാണ്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ കാര്യവും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതുകൊണ്ട് തുടങ്ങാൻ പഠിപ്പിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, കൊല്ലു അമ്രില്ലാ എബുദവു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ബുഹു അജിദം, ബിസ്മി കൊണ്ട് ആരംഭിക്കാത്ത എല്ലാ കാര്യങ്ങളും ന്യൂനതയുള്ളതാണ് എന്ന് പറയുകയും ചെയ്തിരിക്കുന്നു. എന്താണ് ബിസ്മിക്ക് ഇത്ര വലിയ പ്രാധാന്യം ഉണ്ട്? നമുക്ക് ഒരു കാര്യം തുടങ്ങുമ്പോൾ ബിസ്മി ചൊല്ലുക എന്നത് ഒരു സുന്നത്തെടുക്കുക എന്ന ഒരു ലാഘവമുള്ള, ചെയ്താൽ കൂലി കിട്ടും ഇല്ലെങ്കിൽ ശിക്ഷയൊന്നുമില്ല, അത്രയേ ഉള്ളൂ. പക്ഷേ പരിശുദ്ധ ഖുർആനിൽ ഇതല്ലാതെ വേറെ നാല് ബിസ്മികളുണ്ട്. ഒന്ന്, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അല്ലാഹു സുബ്ഹാനഹു വതആല മാനവരാശിയോട് മുഴുവൻ ഖിയാമത്ത് നാൾ വരെയുള്ള മുഴുവൻ മനുഷ്യരോടും സംസാരിക്കാൻ ആരംഭിക്കുകയാണ്. അഥവാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നബിയായിട്ട് അപ്പോയിന്റ്മെന്റ് നടത്തുകയാണ്. എന്തൊക്കെ പറയാം നമ്മൾ സങ്കല്പിച്ചു നോക്കിയാൽ, പക്ഷേ അതൊന്നും പറഞ്ഞില്ല. ഞാൻ അല്ലാഹുവാണ്, ഞാൻ താങ്കളെ നബിയാക്കുകയാണ്, പരലോകം നരകം സ്വർഗം എന്തൊക്കെ പറയാം, ഒന്നുമല്ല പറഞ്ഞത്. ഇഖ്റാ വായിക്കണം, പിന്നെ പറഞ്ഞതോ ഇഖ്റാ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, നിന്നെ സൃഷ്ടിച്ച നിന്റെ രക്ഷിതാവിന്റെ നാമത്തിൽ വായിക്കണം എന്ന് പറഞ്ഞാൽ വായിക്കണമെന്നല്ല, അതിന്റെ മുമ്പ് അത് അല്ലാഹുവിന്റെ നാമത്തിലാവണം എന്ന് പറയുകയാണ് അല്ലാഹു സുബ്ഹാനഹു വതആല ഒന്നാമത് ചെയ്തത്. രണ്ടാമത്തെ ഒരു ബിസ്മി നമുക്ക് പരിശുദ്ധ ഖുർആനിൽ കാണാം, അത് ഇന്നഹു മിൻ സുലൈമാന വ ഇന്നഹു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുലൈമാൻ അലൈഹിസലാം ബൽക്കിസ് രാജ്ഞിക്ക് കത്തയക്കുകയാണ്, സ്വന്തം പേരിലല്ല, ഇത് അല്ലാഹുവിന്റെ പേരിലാണ് എന്നാണ് എഴുതിയത്. അവിടെയും ഒരായത്തായിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വരുന്നുണ്ട് സൂറത്തുൻ നംലിൽ. അങ്ങനെയാണ് 114 തികയുന്നത്. ആ ബിസ്മിയുടെ അനന്തര ഫലം മഹാറാണി തിരുമനസ് ബൽക്കീസ് രാജ്ഞി ഇസ്ലാം സ്വീകരിക്കാൻ സന്നദ്ധമായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ഇങ്ങ് വരികയാണ്. മൂന്നാമതൊരു ബിസ്മി കാണാം, നൂഹ് അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് നാടാകെ പ്രളയം, ഒരു കപ്പൽ രക്ഷപ്പെടാൻ വേണ്ടി ഓഫർ ചെയ്തുകൊണ്ട് വരുന്നു. എങ്ങോട്ടാണ് ഇത് പോകുന്നത്? ഇതിൽ കയറിയാൽ എവിടെ എത്തും? ഒരുപാട് ആശങ്കകളുണ്ട്. എല്ലാ ആശങ്കകൾക്കുമായി ഒറ്റ മറുപടിയേ ഉള്ളൂ, ബിസ്മില്ലാഹി മജ്രഹ വ മുർസഹ. സൂറത്തു ഹൂദിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അത് മതി വിശ്വാസിക്ക് സമാധാനമാകാൻ. നാലാമത്തേത് നമ്മുടെയൊക്കെ ജീവിതവുമായി ബന്ധപ്പെട്ട് തന്നെ പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വലാ തുഖുലു മിമ്മാലം യുദ്ധിക്കരിസ്മുല്ലാഹി അലൈഹി വ ഇന്നഹു ലഖിസ്ഫുൻ. ബിസ്മി ചൊല്ലിക്കൊണ്ട് അർക്കാത്തത് നിങ്ങൾ തിന്നരുത്, അത് തമ്മടിത്തരമാണ്. എന്താ കാരണം എന്നറിയോ? ഈ ജീവിയോട് അല്ലാഹുവിന്റെ ഈ ജീവിയോട് എന്നേക്കാൾ കാരുണ്യമുള്ളവനായ അല്ലാഹു എന്നോട് അനുവാദം തന്നിരിക്കുന്നു ഭക്ഷണത്തിന് വേണ്ടി, വേണമെങ്കിൽ അറുക്കുകയും തിന്നുകയും ചെയ്യാമെന്ന്. അതുകൊണ്ടാണ് അറുക്കുന്നത്, അല്ലെങ്കിൽ അറുക്കുകയില്ല എന്ന മനസ്സുള്ളവൻ അറുത്താലേ തിന്നാവൂ. അല്ലാതെ എനിക്ക് തോന്നുന്നതിനെ ഞാൻ കൊല്ലും ഞാൻ തിന്നും എന്നാണ് ഒരാൾ ചിന്തിക്കുന്നതെങ്കിൽ ആ തമ്മാടിത്തരത്തിൽ നിങ്ങൾ പങ്കുചേരരുത് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ബിസ്മി ചൊല്ലിക്കൊണ്ട് ആരംഭിക്കാത്തത് അറുക്കാത്തത് തിന്നരുത് എന്ന് പറഞ്ഞത്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പറഞ്ഞത്, ഇങ്ങനെ ഒരു മനസ്ഥിതിയുടെ കുറവുണ്ടാകും ബിസ്മി ഇല്ലാത്ത കാര്യത്തിൽ. കുല്ലു അംരിൻ ലാ യബ്ദഉ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വഹുവ അജിദം, ബിസ്മി കൊണ്ട് ആരംഭിക്കാത്ത സകല കാര്യങ്ങളും ന്യൂനതയുള്ളതാണ് എന്ന് പഠിപ്പിച്ചത് അതാണ്. ഇതൊന്ന് തിരിച്ചു പറഞ്ഞാൽ നമുക്കത് വേഗം മനസ്സിലാക്കാൻ പറ്റും. ഏതെങ്കിലും കാര്യം ന്യൂനതയില്ലാത്തതാക്കാൻ അതിന്റെ കൂടെ ബിസ്മി ചൊല്ലിയാൽ മതി, അങ്ങനെയല്ല. പിന്നെ ബിസ്മി ചൊല്ലിക്കൊണ്ട് ആരംഭിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം.
എത്ര പ്രധാനമാണോ ബിസ്മി, എങ്കിൽ അതിന്റെ അർത്ഥവും വിശദീകരണവും ഒന്ന് പഠിച്ചിട്ട് തന്നെ ബാക്കി കാര്യം എന്ന് നമ്മൾ തീരുമാനിക്കേണ്ടതുണ്ട്. ബിസ്മില്ലാഹി, അള്ളാഹുവിന്റെ പേരുകൊണ്ട് എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. പേരുകൊണ്ട് എന്ത്? പേരുകൊണ്ട് ആരംഭിക്കുമ്പോൾ, ബിസ്മി ചൊല്ലുമ്പോൾ അതിന്റെ അർത്ഥം പേരുകൊണ്ട് ആരംഭിക്കുന്നു എന്ന്. ഇൻ കേസ് ഒരാള് അവസാനിപ്പിക്കുമ്പോ ബിസ്മി ചൊല്ലിയാലോ, അള്ളാഹുവിന്റെ പേരുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു എന്നാകും അർത്ഥം. അത്രയുള്ള വ്യത്യാസം. നമ്മുടെ ഉമ്മമാരൊക്കെ ചോറ് വാരി കൊടുക്കുമ്പോ വീടുകളിലൊക്കെ കാണാറുണ്ടായിരുന്ന ഒരു കാഴ്ചയാണ്, അവസാനത്തെ ഉരുള കൊടുക്കുമ്പോ ബിസ്മിയിരിക്കോ എന്ന് പറയും. കുഴപ്പമൊന്നുമില്ല, തെറ്റൊന്നുമല്ല. ഹദീസിലും ബിസ്മില്ലാഹി അവ്വലുഹ വാഖിറുഹ എന്നൊക്കെ വന്നത് നമുക്ക് കാണാൻ. ഇതുകൊണ്ട് അവസാനിപ്പിക്കുന്നു എന്നാകും അർത്ഥം എന്നേ ഉള്ളൂ. ഏതാവട്ടെ, എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അവൻ എന്റെ യജമാനനാണ്, ഞാൻ അവന്റെ അടിമയാണ് എന്ന ബോധത്തോടുകൂടി വേണം എന്നതിനാണ് ഒരു ഘട്ടത്തിലും അള്ളാഹുവിനെ മറക്കരുത് എന്ന കാര്യം ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ ബിസ്മി വേണമെന്ന് പറഞ്ഞത്. ഇത് അനുവദിച്ച യജമാനൻ അനുവദിക്കുന്ന കാര്യമാണോ അതല്ല നിഷേധിക്കുന്ന കാര്യമാണോ? ഇനി നമുക്ക് ആ ബിസ്മിയുടെ കൂടെ പറഞ്ഞ അള്ളാഹുവിന്റെ രണ്ട് പേരുകളുണ്ട്, അർറഹ്മാനും അർറഹീമും. അർറഹ്മാനും അർറഹീമുമായ അള്ളാഹുവിന്റെ പേരുകൊണ്ട് ആരംഭിക്കുന്നു എന്നാണ് പറഞ്ഞത്. അർറഹ്മാൻ എന്ന വാക്കിന്റെ അർത്ഥം ഭാഷാകാരന്മാര് പറയുക, തദഫുഖുർ റഹ്മ, കാരുണ്യത്തിന്റെ കൂലം കുത്തി ഒഴുക്ക് സൂചിപ്പിക്കുന്ന വാക്കാണത് അറബിയില്. റഹ്മാൻ എന്ന് പറയുന്നത് പോലെ പറയാൻ പറ്റുന്ന വേറെയും വാക്കുകളുണ്ട്. ഉദാഹരണമായി ആതിഷ്, ദാഹിച്ചവൻ, അതിഷാൻ, ദാഹിച്ച് വലഞ്ഞവൻ, ഗാലിബ്, ദേഷ്യം പിടിച്ചവൻ, ഗൽബാൻ, ദേഷ്യം വന്ന് ഭ്രാന്ത് പിടിച്ചവൻ, ജായിഉ, വിശക്കുന്നവൻ, ജുആൻ, പൈച്ച് പിരാന്ത് പിടിച്ചു എന്ന് പറയില്ലേ നമ്മൾ, ആ അവസ്ഥയിൽ എത്രത്തോളം വിശന്നവൻ. ഇങ്ങനെ ഒരുപാട് വാക്കുകൾ അറബിയുടെ ശൈലിയിൽ വരുന്നതാണ്. എന്നതുപോലെ റാഹിം, കാരുണ്യം കാണിക്കുന്നവൻ, റഹ്മാൻ, അതിരും വരമ്പും ഇല്ലാതെ കാരുണ്യം കാണിക്കുന്നവൻ. അതിൽ പിന്നെ അർറഹ്മാൻ, സവിശേഷമായ ഒരു റഹ്മാനാണ് അർറഹ്മാൻ. എല്ലാവരെ കുറിച്ചും അത് പറയാൻ കഴിയില്ല, അള്ളാഹുവിനെ സംബന്ധിച്ച് മാത്രമേ അത് പറയാൻ പറ്റുകയുള്ളൂ. അള്ളാഹുവിന്റെ കാരുണ്യം അത് അവൻ തന്നെ വ്യക്തമാക്കിയതാണ്. കതബ അല നഫ്സിഹി റഹ്മ, അവൻ അവന്റെ കാരുണ്യത്തെ സ്വന്തത്തിന് നിർബന്ധമാക്കിയിരിക്കുന്നു. മലക്കുകൾ മനുഷ്യന് വേണ്ടി നടത്തുന്ന പ്രാർത്ഥനയിൽ കാണാം, റബ്ബനാ വസിഅത കുല്ല ഷൈഇൻ റഹ്മതൻ വഇൽമ, റബ്ബേ നിന്റെ കാരുണ്യം എല്ലാവരെയും എല്ലാ വസ്തുക്കളെയും ഉൾക്കൊള്ളാൻ മാത്രം വിശാലമല്ലോ നിന്റെ കാരുണ്യവും നിന്റെ ഇൽമും. അഥവാ അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ റേഞ്ചിലല്ലാതെ അവന്റെ ഒരു സൃഷ്ടിയുമില്ല എന്നർത്ഥം. അതിൽ വിശ്വാസി, നിഷേധി ഇങ്ങനെയുള്ള വകഭേദങ്ങളൊന്നുമില്ല. നമുക്കറിയാലോ അള്ളാഹുവിനോട് ഏറ്റവും ധിക്കാരം കാണിക്കുന്ന ഒരടിമ, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും ദേഷ്യമുള്ള ഇസ്ലാമിന്റെ കടുത്ത ശത്രു, പക്ഷെ അവനോട് പോലും ഒരു ദിവസം അള്ളാഹു ചെയ്ത ഞഅമത്ത് എണ്ണിയാൽ തീരുകയില്ല. അത്രയും കാരുണ്യം കാണിക്കുന്നവനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. ഈ വാക്കാണ് ബിസ്മിയിൽ അള്ളാഹുവിന്റെ പേരായി ഒന്നാമത് എത്തിച്ചേർത്തിരിക്കുന്നത്. അർറഹ്മാനായ അള്ളാഹുവിന്റെ നാമത്തിൽ എന്നാണ് അപ്പോൾ പറഞ്ഞതിന്റെ അർത്ഥം. അർറഹീം എന്ന് പറഞ്ഞാൽ കാരുണ്യത്തിന്റെ നിധി, ആദ്യത്തേതിന് പരമകാരുണ്യവാൻ എന്നും അർറഹീം എന്നതിന് കാരുണ്യത്തിന്റെ നിധി, കരുണാനിധി എന്ന് നമ്മൾ പരിഭാഷപ്പെടുത്താറുണ്ട്. നിധി എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൽ നിന്ന് സ്വർണ ഖനി, ഖനിയിൽ നിന്ന് സ്വർണമേ കിട്ടുകയുള്ളൂ. എന്നതുപോലെ കാരുണ്യത്തിന്റെ നിധി എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് കാരുണ്യമേ വരികയുള്ളൂ. ഫഈലും രീതിയിൽ വരുന്ന അറബി വാക്കുകൾക്കൊക്കെ ഉള്ള ഒരു പ്രത്യേകത, അത് സ്ഥിരതയെ കുറിക്കുന്നു എന്നതാണ്.
ഉദാഹരണമായി കരീമുൻ മാന്യൻ, ബഖീലുൻ പിശുക്കൻ ഒക്കെ ഫഈലുൻ രീതിയിലാണ് സൂചിപ്പിക്കുന്നത്. എന്താണ്? ഒരാൾ എപ്പോഴും പിശുക്കനാണെങ്കിലാണ് അത് പറയുക, ഒരാൾ എപ്പോഴും മാന്യനാണെങ്കിലാണ് അത് പറയുക എന്നതുപോലെ എപ്പോഴും കാരുണ്യവാനായിരിക്കുന്നവൻ എന്നാണ് അർറഹീം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ അളവില്ലാത്ത കാരുണ്യവാനും എപ്പോഴും കാരുണ്യവാനുമായ അള്ളാഹുവിനെ ഓർത്തുകൊണ്ടാണ് ഞാൻ ഇത് ആരംഭിക്കുന്നത് എന്നാണ് ബിസ്മിയുടെ സാമാന്യമായ അർത്ഥം. അർറഹ്മാൻ അർറഹീം എന്നതിന്റെ ഒരു വിശദീകരണം കുറച്ചുകൂടി കാര്യങ്ങൾ പറയേണ്ടതുണ്ട് ഇൻഷാ അല്ലാ. അത് ഫാത്തിഹയുടെ അകത്ത് തന്നെ അർറഹ്മാൻ റഹീം മറ്റൊന്നുകൂടി വരുന്നുണ്ട്, അവിടെ വെച്ച് നമുക്ക് പറയാം ഇൻഷാ അല്ലാ. അള്ളാഹു അവന്റെ കലാമിനെ നമ്മുടെ ഹൃദയത്തിന്റെ പ്രകാശവും നമ്മുടെ ദുഃഖങ്ങളുടെയും വിഷമങ്ങളുടെയും പരിഹാരവുമാക്കി നമുക്ക് അനുഗ്രഹം നൽകുമാറാവട്ടെ. വാഖിറു ദഅ്‌വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.